രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന തുമ്മൽ അഥവാ സ്നീസിങ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ഫലപ്രദമായ നാച്ചുറൽ മരുന്നാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പലരും ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കടുത്ത തുമ്മൽ തുടർച്ചയായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കിങ്ങനെ ഇടപെട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മുന്നൊരവസ്ഥയായിരിക്കും. ഈ ഒരു സമയത്ത് നമുക്ക് പൊതുവെ ശ്ലേഷ്മം വന്ന് മൂക്കിൽ അടഞ്ഞിരിക്കുകയും സംസാരിക്കുമ്പോൾ പോലും നമുക്ക് ആ ഒരു ഖനം വരുന്ന ഒരവസ്ഥ, സംസാരത്തിൽ ആ ഒരു ക്ലാരിറ്റി ഉണ്ടാവാത്ത ഒരു സാഹചര്യമായിരിക്കും. അതേപോലെ മൂക്ക് കടിയും കണ്ണിൻ്റെ ചുറ്റാകെയുള്ള ഭാഗത്ത് ചൊറിച്ചിലുമൊക്കെ അനുഭവപ്പെടാം. ഇതിൻ്റെ കാരണം തുടർച്ചയായിട്ടുള്ള ജലദോഷം അല്ലെന്നുണ്ടെങ്കിൽ മൂക്കിൽ വരുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കണ്ണിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, മറ്റെന്തെങ്കിലും അണുബാധ, ബാക്ടീരിയൽ ഇൻഫെക്ഷനോ വൈറൽ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്നീസിങ് നമുക്കിങ്ങനെ തുടർച്ചയായിട്ട് അനുഭവപ്പെടാം. അതുപോലെ തന്നെ നമ്മുടെ ESRൻ്റെ അളവും വർദ്ധിച്ചു നിൽക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ വളരെ എഫക്റ്റീവായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറൽ മരുന്നാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ പ്രധാനമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 2 കൂട്ട് മരുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ട ഒരു മരുന്നാണ്. നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് നമ്മൾ ഈ മരുന്ന് തയ്യാറാക്കി കഴിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ മഞ്ഞൾ കിട്ടും, നല്ല ഫ്രഷായിട്ടുള്ള മഞ്ഞൾ. ആ മഞ്ഞൾ ഉണക്കിയെടുത്ത് പൊടിച്ച ഫ്രഷ് മഞ്ഞൾ പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേ അളവിൽ തന്നെ ചെറുതേനും ചാലിച്ചിട്ടാണ് രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ടത്. അതേപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അഥവാ പ്രഭാത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ 1 മണിക്കൂറിന് ശേഷം രണ്ടാമത്തെ ഒരു റെമഡിയാണ്. അതിൽ നമ്മൾ അയമോദകം എടുത്തിട്ട് ഒരു ചെറിയ സ്പൂൺ അയമോദകം ഇട്ട് തിളപ്പിച്ച 1 ഗ്ലാസ് വെള്ളം നമ്മൾ ഇളം ചൂടോടുകൂടി കുടിക്കണം. അതേപോലെ തന്നെയാണ് വൈകിട്ട് ഡിന്നർ കഴിച്ചതിന് ശേഷം നമ്മളൊരു 1 മണിക്കൂർ കഴിഞ്ഞിട്ട് അയമോദകമിട്ട് തിളപ്പിച്ച 1 ഗ്ലാസ് വെള്ളം കുടിക്കണം. അപ്പോൾ അത്രയും ഒരു പ്ലാനിങ്ങാണ് നമുക്ക് വേണ്ടത്. കാരണം ഡിന്നർ കഴിക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നേ കൂട്ടി ആ ഒരു സൗകര്യം ഒരുക്കേണ്ടി വരും. അപ്പോൾ ഈ പരിചയപ്പെടുത്തിയ 2 മരുന്നുകൾ തുടർച്ചയായി 15 ദിവസം മുടങ്ങാതെ കഴിക്കുമ്പോൾ തന്നെ രാവിലെയുള്ള ഈ ഒരു തുമ്മൽ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കും. ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ, പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, മഞ്ഞളിൻ്റെ കൂടെ ഞാൻ ചെറുതേന് ചേർക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അന്ന് ചെറുതേന് പകരമായിട്ട് ഒലിവ് ഓയിൽ നമുക്ക് മിക്സ് ചെയ്യാം. ഈ പറഞ്ഞ ഡയബറ്റിക് രോഗികൾക്ക് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മഞ്ഞളും ചെറുതേനുമാണ്. എന്നാൽ അത് ഒരു ദിവസം 1-2 നേരമൊക്കെ ഇൻസുലിൻ എടുക്കുന്ന ആളുകളെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ചെറുതേന് ഒഴിവാക്കിയിട്ട് നമുക്കവിടെ ഒലിവ് ഓയിൽ, എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ചേർക്കാം. ഇനി 15 ദിവസം നമ്മൾ പൂർണ്ണമായിട്ടും ഇത് മുടങ്ങാതെ കഴിച്ചു, നമുക്കൊരു നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി ബാക്കിയുണ്ട്, എന്തോ ചെറിയൊരു അസ്വസ്ഥത നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. 15 + 1 വീക്ക് നമുക്ക് 7 ഡേയ്സ് കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. ഓക്കെ, ഇതിന് മുന്നേ ഞാൻ ഒരു എപ്പിസോഡിൽ പരിചയപ്പെടുത്തിയിരുന്നു ഈ ഒരു കൂട്ട് മരുന്ന്. മഞ്ഞൾപ്പൊടിയും ചെറുതേനും ചാലിച്ചിട്ട് കഴിക്കുന്ന ഒരു കാര്യം പരിചയപ്പെടുത്തി ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്റ്റ് ചെയ്തിരുന്നു. അവർക്ക് ഈ പറഞ്ഞ ജലദോഷം, തുമ്മൽ, ഈ പറഞ്ഞ കണ്ണുകടി, കണ്ണ് ചുറ്റാകെയുള്ള ഭാഗത്തുള്ള ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, ഈ ഇൻഫെക്ഷൻ, ഇത് ESR ഉൾപ്പെടെ കുറച്ച് കൊണ്ടുവരാൻ സാധിച്ചിരുന്നു. എന്നാൽ ഈ മരുന്ന്, ഈ അയമോദകത്തിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ അയമോദകം കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഈ റെമഡിയുടെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തുക. അയമോദകം നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടുകളെയും അതേപോലെ തന്നെ അലർജറ്റിക് ഇഷ്യൂസുകളെയും പെട്ടെന്ന് തന്നെ കുറച്ച് കൊണ്ടുവരാനുള്ള ഫലപ്രദമായൊരു മാർഗ്ഗമാണ് അയമോദകത്തിൻ്റെ പ്രയോഗം എന്ന് പറയുന്നത്. അത് ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് വേണം നമ്മൾ കുടിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പരിചയപ്പെടുത്തിയ മാർഗ്ഗങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന വിശ്വാസത്തിൽ ഇതെല്ലാം പ്രാവർത്തികത്തിൽ കൊണ്ടുവരിക. ഇതേപോലെ ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകളുണ്ട്, അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടയ്ക്കൽ എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.